ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സ്പിരിൻസ് കിച്ചൻ. ഞാൻ ഇന്ന് ചിക്കൻ വട്ട് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ്റെ വട്ട് 1 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, ഒരു തക്കാളി, ഒരു തണ്ട് കറിവേപ്പില. അപ്പം മസാലകളൊക്കെ നമുക്കിനി കറി റെഡിയാക്കുമ്പോൾ ഞാൻ പറയാം. പിന്നെ നമുക്കൊന്ന് വട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ് ഞാൻ ചിക്കൻ്റെ വട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. അപ്പോൾ വെള്ളം അധികം ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു സ്റ്റീം വന്നു കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് സിമ്മിലിട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വട്ട് റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കൊന്ന് ഗ്രേവി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ഫിംഗർ ബോളാണ് ഉണ്ടാക്കുന്നത്. അതപ്പുറത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചേക്കണേന്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമണം മാറുന്നത് വരെയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുമല്ലോ. നല്ലൊരു പച്ചമണം മാറുന്നതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോഴേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നീളത്തിൽ അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. നീളത്തിൽ നല്ല നേരിയതായിട്ട് അരിയണം കേട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വഴന്ന് കിട്ടും സവാള. ഇപ്പോൾ ചിക്കൻ്റെ വട്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. ഇവിടെ അടുത്ത് സുഗുണ ചിക്കൻ ഉണ്ട്, അവിടെ പാക്കറ്റാക്കി റെഡിയാക്കി വെച്ചേക്കണേണ്. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ 1/2 കിലോത്തിൻ്റെ 1 കിലോത്തിൻ്റെ നമുക്ക് ആവശ്യമുള്ളത് അവർ പാക്കറ്റ് റെഡിയാക്കി തരും. പിന്നെ ചിക്കൻ്റെ വട്ടും കരളും ആയിട്ടുണ്ട്, ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കും. ഞാനിപ്പോൾ ചിക്കൻ്റെ വട്ട് മാത്രമായിട്ട് വാങ്ങിച്ചത്. അത് മാത്രമായിട്ടാണ് റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വാടി വരട്ടെ സവാളയൊക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും സവാള. ഇത് ചിക്കൻ്റെ വട്ട് മാത്രം വെക്കണമെന്ന് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിൽ മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനിയും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാനൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ മല്ലിപ്പൊടിയുടെയൊക്കെ നല്ല ഒരു മൂത്ത മണം വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി മൂത്ത മണം വരും. നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതൊരു പച്ച സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ മല്ലിപ്പൊടിയിലേക്ക് ഒരു നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം കുറച്ച് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കാശ്മീർ ചില്ലി അല്ല. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവും ഇതിൻ്റെ എരിവും കൂടിയൊക്കെ ആകുമ്പോൾ കറക്റ്റ് ആവും. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കണം, ഈ മസാലകളെല്ലാം കൂടി. കുറച്ച് ജീരകപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 1 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്ന് മസാല ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ പച്ചമണം കറക്റ്റാക്കി നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. എല്ലാം മസാലയും കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പച്ചമണം മാറില്ല. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കണം, എന്നാലേ ആ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറുതായിട്ടാണ് ഞാൻ തക്കാളി അരിഞ്ഞേക്കണത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഉടച്ച് കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അടച്ച് വെക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും മസാലകളെല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ വട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമുണ്ട്, കുഴപ്പമില്ല. അത് നമുക്ക് ഒന്ന് മസാലയൊക്കെ അതിൽ പിടിച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ എല്ലാ മസാലയും കൂടി ആ വട്ടിൽ പിടിച്ച് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ, ഈ മസാല എല്ലാം കൂടി. ഇപ്പോൾ നോക്കുമ്പോൾ ശരിക്ക് ഒരു വെളുത്തോണ്ടിരിക്കണേണ്. ഞാൻ മസാലയൊക്കെ ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴേ നമ്മുടെ കറി ശരിക്ക് റെഡിയായിട്ടുണ്ടാവുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഗ്രേവി വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ, ഞാൻ നോക്കി. പിന്നെ നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ നല്ല സൂപ്പർ കറി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.